ഹലോ വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഫ്രിഡ്ജ് ഒരു ചെറുതായിട്ടുള്ളൊരു ക്ലീനിങ്ങും അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പോൾ ഇത് ഞാൻ വൈകുന്നേരത്തെ ചായയോടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയി നിൽക്കുന്നൊരു സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ അങ്ങനെയാണ് കേട്ടോ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യുക. അതായത് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഡീപ്പ് ക്ലീനിങ് അല്ല, ചെറുതായിട്ട് ഞാൻ എല്ലാ ആഴ്ചയും ഇതുപോലെ നമ്മളെ വെജിറ്റബിൾസ് എല്ലാം തീരുമല്ലോ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് വാങ്ങിക്കുന്നതിൻ്റെ തലേ ദിവസം ഇതുപോലെ ഒന്ന് വൈകുന്നേരം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. അതായത് ഇതുപോലെ എല്ലാ ആഴ്ചയിലും ചെയ്യുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ വൃത്തികേടൊന്നുണ്ടല്ലോ. ഇതുണ്ടോ ചെറിയ ചെറിയ പൊടികൾ നമ്മൾ ഫ്രീസറിൽ സാധനങ്ങളും താഴെയും എല്ലാം വെക്കുന്നതുകൊണ്ട് അങ്ങനത്തെ ചെറുതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. വല്ലാണ്ട് ഇങ്ങനെ കറ പോക്കാനോ അങ്ങനെ ഉരച്ച് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, വല്ലാണ്ട് ഉണ്ടാവില്ല അങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ ആഴ്ചയിൽ ഇങ്ങനെ എന്തായാലും ചെയ്തു കൊടുക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കലും ഒരു കൈ കൊണ്ട് ക്ലീനിങ്ങും ആയതുകൊണ്ട് വലിയൊരു ഇതാണില്ല, എന്നാലും ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഒരു മൈക്രോ ഫൈബർ ക്ലോത്താണ് കേട്ടോ ഞാൻ കയ്യിലെടുത്തിട്ടുള്ളത്. അപ്പോൾ അല്ലെങ്കിലും സാധാ ഒരു ക്ലോത്ത് ആയാലും ഒരു ടർക്കി ആയാലും നനച്ചിട്ട് എടുത്താൽ മതി. നല്ലോണം ഒന്ന് നനച്ച് പിഴിഞ്ഞിട്ട് ഇതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലുള്ള സാധനങ്ങളും ഇപ്പോൾ ഓവർ സാധനങ്ങളില്ല, അല്ലെങ്കിൽ മീനും ഇറച്ചിയും ഒക്കെ ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇപ്പോൾ റഫിക്കൊക്കെ പോയി വാങ്ങാനും അങ്ങനത്തെ സാഹചര്യമൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. എന്നാൽ ഫുഡ് കൊണ്ടുപോകേണ്ടിയും വേണ്ടി വരും. അപ്പോൾ കുറച്ചൊക്കെ വാങ്ങി വെക്കലുണ്ട് കേട്ടോ. ഫ്രീസറിൽ സാധനം എന്തായാലും ചിക്കനും മീനും എല്ലാം വാങ്ങി വെക്കലുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അതിൻ്റെ ഉൾഭാഗം ഫ്രീസറിൻ്റെ ഉൾഭാഗം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജ് ഭയങ്കര കാര്യമായിട്ടുള്ള ഫ്രിഡ്ജൊന്നുമല്ല കേട്ടോ. ഇത് ശരിക്കൊരു 14 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ എൻ്റെ ഫ്രിഡ്ജിന്. ഇത് വേൾപൂളാണ് കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഡബിൾ ഡോറാണ്, പക്ഷേ ഭയങ്കര ഹൈറ്റുള്ള ഇപ്പോഴത്തെ അതൊന്നുമല്ല കേട്ടോ, ഒരു മീഡിയമാണ്. അപ്പോൾ അത് ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല കേട്ടോ. നമുക്ക് നല്ലൊരു ഫ്രിഡ്ജാണ്. അപ്പോൾ ഇതാ ഈ ഏരിയയിൽ ഞാൻ വെച്ചിട്ടുള്ളത് നമ്മളെ പാലിൽ നിന്ന് നെയ്യെടുക്കുമല്ലോ, അപ്പോൾ അതാണ് പാലിൻ്റെ പാട. അതെടുത്തിട്ട് ഇങ്ങനെ ബോക്സിൽ ആക്കിയിട്ട് അതൊന്നിച്ച് ആവുന്ന സമയത്ത് നെയ്യ് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതിനായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ കേക്കിൻ്റെ കുറച്ച് വിപ്പിംഗ് ക്രീം ഉണ്ട്, ചീസ്, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ എന്നും എടുക്കുന്ന കാര്യമല്ലേ ഈ പാലിൻ്റെ പാടയൊക്കെ ആക്കാനും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മളെ കയ്യിലെ വെള്ളം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിച്ചൊന്ന് തുടച്ചു പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്കൊരു വലിയ ഡീപ്പ് ക്ലീനിൻ്റെ ആവശ്യം ശരിക്കും വരില്ല കേട്ടോ. എന്തായാലും മന്ത്ലി ഒന്ന് ക്ലീനിങ് ചെയ്യാറുണ്ട്. സ്റ്റാൻഡുകളും കാര്യങ്ങളും ഒക്കെ പുറത്തെടുത്ത് വെച്ചിട്ട് കഴുകി അങ്ങനെ ചെയ്യലുണ്ട്. പക്ഷെ കാണുന്ന സമയത്ത് ഭയങ്കര ക്ലീൻ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ ഒന്ന് നനച്ചിങ്ങനെ ഓടിച്ച് പോയാൽ മതി. ശരിക്കും ഒരു 5 മിനിറ്റേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഞാൻ ക്യാമറയും എല്ലാം പിടിക്കുന്നതുകൊണ്ടാണ് എല്ലാം ഒന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തുടച്ച് പോകുന്നതാണ്. ഇനിയിപ്പോൾ താഴെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ ഇതിൽ ഫ്രിഡ്ജ് അറേഞ്ച്മെൻറ്റ്സോ അല്ലെങ്കിൽ ക്ലീനിങ്ങോ ഒന്നുമല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ഞാൻ നാളെ ആണ് എനിക്ക് പച്ചക്കറിയെല്ലാം വാങ്ങണ്ട. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് തൈര് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്. അതുപോലെ തന്നെ ഇന്ന് ബാക്കിയുള്ള കുറച്ച് ചോറുണ്ട് ബോക്സിൽ. അതുപോലെ രാവിലെ ചപ്പാത്തീൻ്റെ മാവ് കുറച്ച് ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നതും അങ്ങനെ ആക്കലില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ടൈം കിട്ടിയില്ല, അതുകൊണ്ട് വേഗം മാവ് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി അവിടേക്ക് എല്ലാ ബോക്സുകളും മാറ്റി ബോക്സുകളും അതുപോലെ തന്നെ അത് വെച്ച സ്ഥലവും ഇങ്ങനെ ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഓരോന്ന് എടുക്കുമ്പോഴും അവിടെ ഇവിടെയൊക്കെ പോകുന്നതും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇതിലങ്ങ് ക്ലീൻ ആയിക്കോളൂ കേട്ടോ. ഇത് എൻ്റെ കേക്കിൻ്റെ ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ക്യാരമലാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ബോട്ടിൽ ആക്കി വെക്കുന്നതാണ്. പെട്ടെന്ന് ഓർഡറെല്ലാം കിട്ടുന്ന സമയത്ത് അതുണ്ടാക്കാൻ പോകണ്ടല്ലോ. അപ്പോൾ അത് ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പോൾ അതാണ് അവിടെ ഇരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലീൻ ആവും കേട്ടോ. നമുക്ക് വേഗം തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. ഞാനിപ്പോൾ സോപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആക്കിയിട്ടില്ല, വെറുതെ നനച്ച് തുടക്കുകയാണ് ചെയ്യുന്നത്. കാരണം അങ്ങനത്തെ വലിയൊരു വൃത്തികേടൊന്നും കാണുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇത് പിന്നെ കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെക്കുന്നതാണ് കേട്ടോ. ഇത് എൻ്റെ അടുത്ത് എപ്പോൾ ഉണ്ടാവും കേട്ടോ വെളുത്തുള്ളി. ഇത് കഴിയുന്നതിന് മുമ്പ് തന്നെ എന്തായാലും വേഗം പിന്നെയും തൊലി കളഞ്ഞ് വെക്കും. അത് ഞാൻ രാവിലെ തൊലി കളയണമെങ്കിൽ വേഗം ഒരു കൊട്ടയിലിട്ടിട്ട് ഇങ്ങനെ അടുക്കളയിൽ വെക്കും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ റഫീഖായാലും ഞാനായാലും വാവയായാലും ഒക്കെ തൊലി കളയും. അപ്പോൾ അങ്ങനെ ബോക്സ് വേഗം ഫുള്ളാവും. അപ്പോൾ എപ്പോഴും ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ എല്ലാം എന്തായാലും കയ്യിലുണ്ടാവും. അപ്പോൾ ഇത് കുറച്ച് പഴമാണ് കേട്ടോ, നന്നായിട്ട് പഴുത്ത് പോയിട്ടുണ്ടായിരുന്നു പഴം. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ്. അപ്പോൾ പഴം വെച്ചിട്ട് പുളിശ്ശേരിയാണ് അപ്പോൾ അതൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ടൊക്കെ ഉപയോഗിക്കാം. പിന്നെ പഴം ഇങ്ങനെ നമ്മൾ തേങ്ങാപ്പാലിൽ ഇങ്ങനെ വരട്ടുമല്ലോ, അപ്പോൾ അതിനൊക്കെ നന്നായി പഴുത്ത പഴം നല്ലതല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ തക്കാളി, പച്ചമുളക് അങ്ങനത്തെ എല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇനി വാങ്ങണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തുടക്കാമെന്ന് വിചാരിച്ചത്. അധികം സാധനങ്ങളില്ലല്ലോ. ഇനി കൊണ്ടുവരുമ്പോൾ ഇതുപോലെ ഒന്ന് ബോക്സിലൊക്കെ ആക്കിയിട്ട് ജസ്റ്റ് അറേഞ്ച് ചെയ്ത് വെക്കാനേ ഉണ്ടാവുള്ളൂ. ഫ്രിഡ്ജ് ക്ലീൻ ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ ഇത് ആ ബോക്സിൽ ഞാൻ പച്ചമുളകാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ അത് വെച്ച ഭാഗമൊക്കെ ഒന്ന് തുടച്ച് എടുക്കുന്നുണ്ട്. ഇത് ബ്രെഡ്, അപ്പോൾ തന്നെ അതിൽ കുറച്ച് എഗ്ഗാണുള്ളത്. അപ്പോൾ സ്റ്റാൻഡിൽ വെച്ചിട്ട് ബാക്കിയുള്ളത് ഞാൻ ഈ ഒരു ബോക്സിലാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുക. എഗ്ഗ് എന്തായാലും കുറച്ച് കൂടുതൽ എപ്പോൾ ഉണ്ടാവും, അപ്പോൾ അതങ്ങനെയാണ് വെക്കൽ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്യുന്നതും കാര്യങ്ങളും എവിടെയെല്ലാമാണ് വെക്കുന്നത്, എന്തൊക്കെയാണ് ഞാൻ ഫ്രീസ് ചെയ്ത് ഉപയോഗിക്കൽ, എന്തൊക്കെയാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കൽ എന്നൊക്കെ ഉള്ളത് വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ബോക്സിൽ വെജിറ്റബിൾസ് ഇട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഇത് ശരിക്കും ഇത്രയല്ല കേട്ടോ ഉണ്ടാകും. ഇതാ കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ കവറിൽ തന്നെയാണ് കേട്ടോ. ആ കവറിൽ വേറെ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് ഓരോ വെജിറ്റബിൾസും വെക്കുക. നമ്മൾ ഡയറക്റ്റ് വെക്കുമ്പോഴാണ് ശരിക്കും ബോക്സെല്ലാം വല്ലാണ്ടങ്ങ് വൃത്തികേടുക. നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്ന പച്ചക്കറി കഴുകി ക്ലീൻ ചെയ്തിട്ടൊന്നുമല്ലല്ലോ വെക്കുന്നത്, അങ്ങനെ വെക്കുന്നില്ല. എന്നിട്ട് എടുക്കുന്ന സമയത്തല്ല നമ്മൾ വെള്ളത്തിലും ഒക്കെ ഇട്ടിട്ട് കഴുകി എടുക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ അവിടേക്കൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ബോക്സും ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ക്യാമറ ഓഫ് ആക്കിയിട്ടാണ് ഞാൻ ഒന്ന് തുടച്ചെടുക്കുന്നത്. ഒരു കൈ കൊണ്ട് തുടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ എപ്പോഴും ചെയ്താൽ നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. നമ്മളെ ഫ്രിഡ്ജ് നല്ല വൃത്തിയായിരിക്കും. നമുക്ക് ഡീപ്പ് ക്ലീൻ ആയാലും നല്ല ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ഞാനൊരു വൈകുന്നേരം സെലക്ട് ചെയ്യുന്നത്, രാവിലെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ കുറച്ച് ടൈം അങ്ങ് പോവും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് നിൽക്കുന്നൊരു സമയമാണല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ അതും അങ്ങ് തീർന്നോളും. അപ്പോൾ ഇതാ ഇനി ഡോറിൽ വെച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും ഒക്കെ ഒന്ന് അത് വെച്ച് താഴേക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിവിടെ ഞാൻ തന്നെ മൈലാഞ്ചി ട്യൂബ് കൊണ്ടുവെക്കും, അതുപോലെ മൈലാഞ്ചി അരച്ചതുണ്ടാവും. അതൊക്കെ എന്തായാലും എനിക്ക് നിർബന്ധമാണ് കേട്ടോ. എപ്പോൾ എൻ്റെ കയ്യിലുണ്ടാവും, അരച്ചതും ഉണ്ടാവും, ട്യൂബും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൊണ്ടുവെക്കുന്നതുകൊണ്ട് ചെറിയ കറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ എൻ്റെ കേക്കിൻ്റെ ചോക്ലേറ്റ്, മിൽക്ക് മെയ്ഡ് അങ്ങനത്തെ കുറച്ച് സോസ് ഐറ്റംസൊക്കെയാണ് ഈ ഏരിയയിലുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ചിലപ്പം മൂടിയുമ്പോഴാക്ക എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തുടച്ചു കൊടുക്കാം. ഇതൊക്കെ സോയ സോസ്, ചില്ലി സോസ്, റെഡ് ചില്ലി സോസ് അങ്ങനത്തെ എല്ലാം, ടൊമാറ്റോ സോസ്, അതുപോലെ തന്നെ എൻ്റെ സ്ട്രോബെറി ക്രഷ്, കേക്കിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്ട്രോബെറി ക്രഷ് അങ്ങനത്തെ എല്ലാമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ എല്ലാ ഭാഗവും ഏകദേശം നമ്മളെ കയ്യെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നല്ലതായിട്ടാട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുന്നില്ലെങ്കിലൊന്ന് ചെയ്ത് നോക്കിക്കോ. ഭയങ്കര ഈസിയാണ് കേട്ടോ. ഒരു ഈസി മെത്തേഡ്. നമ്മൾ ഫ്രിഡ്ജ് നന്നാക്കുക, നാളെ നന്നാക്കുക, അങ്ങനെ നീണ്ടു പോകും കേട്ടോ. അപ്പോൾ മാസങ്ങൾ കഴിയും ചിലപ്പം. അപ്പോൾ ഒക്കെ നമുക്ക് ഭയങ്കര മടിയായിരിക്കും പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നല്ലതാണ്. പിന്നെ ഇതാ ഇതിൻ്റെ പുറഭാഗം കൂടെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നമ്മൾ എപ്പോഴും കൈപിടിച്ച ആടയാളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ഇതാ മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ മുകളിലൊരു ടവൽ വെക്കുമല്ലോ, നമ്മൾ കൈ നനവോടെ കൂടെയൊക്കെ തൊടുന്നതിന് മുമ്പ്. അപ്പോൾ അതൊക്കെ ഒന്ന് മുഷിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കും. അപ്പോൾ ഇനിയിപ്പോൾ അതാ ഞാൻ കുറച്ച് നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇറങ്ങും കേട്ടോ. എന്നിട്ട് മുന്നിൽ നമ്മളെ അയൽവാസികളോടൊക്കെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് സംസാരിച്ചിരിക്കും. ഇന്നിപ്പോൾ മുറ്റത്ത് ആരുമില്ല. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ കുറച്ച് നേരം മുന്നിലൂടെയൊക്കെ ഒന്ന് നടന്നതാണ്. റഫീക്ക മതിൽ പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഭാഗമേ ആയിട്ടുള്ളൂ, ഒരു ഭാഗം അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ റഫീക്ക കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ബാക്കി കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഏരിയ. ഈ ഒരു പച്ചപ്പ് കാണാൻ നല്ല ഭംഗിയില്ലേ. അതുപോലെ തന്നെ ഇങ്ങനത്തെ കാഴ്ചകളും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. ഇങ്ങനെ ചുവന്ന ആ ഒരു മഴവിൻ്റെ ഒക്കെ സമയമാകുമ്പോൾ വൈകുന്നേരമെല്ലാം ആകുമ്പോൾ, ഇപ്പോൾ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് അതൊക്കെ മറിഞ്ഞു പോയി, ഇപ്പോൾ ഒന്നും കാണാനില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, മതിൽ പകുതി നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്, പകുതി കുറച്ചിങ്ങനെ മുഷിച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇതിന് റഫീഖക്ക് ഒരു ദിവസം ലീവ് കിട്ടുമ്പോൾ വേണം ബാക്കിയും കൂടെ ഒന്ന് ചെയ്യാനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ വന്നിട്ട് മുറ്റത്ത് സപ്പോട്ടേൻ്റെയും അതുപോലെ തന്നെ മാവിൻ്റെയൊക്കെ ഇല കുറച്ച് കൂടുതലായിട്ട് വീണിട്ടുണ്ട് കേട്ടോ. രാവിലെ അടിച്ചു വാരിയതാണ്. പക്ഷെ ഇപ്പോൾ മാവിൽ ഇങ്ങനെ ഇല തൊയ്യുന്നൊരു സമയമല്ലേ, അപ്പോൾ അതുകൊണ്ടാവും കുറച്ച് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ആ ഭാഗം മാത്രം ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് സ്പീഡിലാക്കിയിട്ട് കാണിക്കാം കേട്ടോ. നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്തായി പോവും. അപ്പോൾ ലെങ്ത് ആയാലും കുഴപ്പമില്ല എന്ന് പറയുന്നവരും ഉണ്ട്, പക്ഷേ എന്നാലും ചിലർക്കതൊരു ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനത് വേഗം ഒന്ന് അടിച്ച് വാരിക്കളയട്ടെ. അപ്പോൾ കാണുമ്പോൾ വലിയ വൃത്തിയേടൊന്നും ഉണ്ടാവില്ല, പക്ഷേ കുറച്ച് ഇലയൊക്കെ ഇങ്ങനെ തൊയിഞ്ഞ് കിടക്കുന്ന സമയത്ത് നമ്മൾ ഇൻ്റർലോക്കിലൊക്കെ നോക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ പുല്ലിലായാലും കുറച്ച് കൂടുതൽ ഇലകളൊക്കെ വീഴുമ്പോൾ ഭയങ്കര ബോറാണ് കാണാൻ. അപ്പോൾ ഇനിയിപ്പോൾ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാനുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ആ മഴേൻ്റെ സമയത്ത് നല്ലോണം നനവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് നനച്ചു കൊടുക്കട്ടെ. ഇപ്പോൾ സിറ്റ് ഔട്ടിലുള്ള ചെടികൾ പിന്നെ ഞാൻ മണ്ണ് ഡ്രൈ ആകുന്ന സമയത്ത് എപ്പോൾ വെച്ചാൽ അപ്പം അങ്ങ് നനച്ചു കൊടുക്കുകയാണ് ചെയ്യുക. പുറത്ത് പിന്നെ നമ്മൾ മഴയൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഡെയിലി നനക്കണമല്ലോ. അതുപോലെ തന്നെ ഒരു ചെടീനെക്കുറിച്ച് ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഡീറ്റെയിൽ കാണിക്കണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് പറയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് മണി പ്ലാന്റ് അല്ല കേട്ടോ. ഇത് മണി പ്ലാന്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മണി പ്ലാന്റ് അല്ല. അപ്പോൾ ഇത് പേര് എനിക്കും അറിയില്ല, പേര് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഒരു വള്ളിയാണ് അതുപോലെ തന്നെ. പക്ഷെ അപ്പോൾ അത് എങ്ങനെയാണ് മേലേക്ക് ഇങ്ങനെ പോവാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ താഴ്ന്നു വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ ഇതാക്കി വെച്ച് കൊടുക്കും കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഒന്നാക്കി വെച്ച് കൊടുത്താൽ അത് മുകളിലേക്ക് അങ്ങ് കയറിക്കോളും. അതുപോലെ തന്നെ മുകളിൽ ഇതുപോലെ താഴത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. അതിങ്ങനെ ആ പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോഴാണ് ഇത് നല്ല ഭംഗിയുണ്ടാവുക കാണാൻ. അപ്പോൾ ഇത് അറിയാമല്ലോ, നമ്മളെ PVC പൈപ്പിൻ്റെ മുകളിൽ ചുറ്റിയിട്ട് മണ്ണിൽ ഇങ്ങനെ നട്ട പോലെ ആക്കി വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് അതിലാണ് നമ്മൾ വള്ളി വെച്ച് കൊടുത്തിട്ടുള്ളത്, തൈ വെച്ച് കൊടുത്തത്. എന്നിട്ട് അതിങ്ങനെ പടർന്ന് മേലേക്കും താഴേക്കും ഇങ്ങനെ പോകുമ്പോഴാണ് നല്ല ഭംഗിയിൽ ആയിട്ട് വരിക. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ പീസുകൾ ഇങ്ങനെ വളർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വേറെ വെക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ചുറ്റി മുകളിലേക്ക് കയറിക്കോളൂ കേട്ടോ. നല്ല ഭംഗിയാവും അപ്പോൾ കാണാൻ. ഇത് കണ്ടോ,
അതുപോലെ തന്നെയാണ് ഇതും ആ ഒരു ഗണത്തിൽപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ. ചെടി വ്യത്യാസമുണ്ട്, പക്ഷേ അങ്ങനെയാണ് അതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ക്ലിയർ ആയിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ചോദിച്ച ആരാന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് ചെടികളൊക്കെ ഒന്ന് നനക്കാനുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എല്ലാ ഭാഗത്തുള്ള ചെടികളും നനച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ മഗ്‌രിബ് ബാങ്കെല്ലാം കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഇതാ ലൈറ്റൊക്കെ ഇട്ടു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഞാൻ മഗ്‌രിബ് നിസ്കാരം എൻ്റെ ഫ്രഷ് ആവലും കാര്യങ്ങളും നിസ്കാരവും ഓതലും എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷാ ബാങ്ക് കൊടുത്തിട്ടില്ല. ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ആ ഇടയിലാണ് കേട്ടോ ഞാൻ വേഗം എൻ്റെ ഓത്തും നിസ്കാരം എല്ലാം കഴിഞ്ഞ് വന്നിട്ട് വേഗം ഫുഡാക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നെ ഇഷാ നിസ്കരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ടൈം കിട്ടുമല്ലോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ ഗ്രേവി ടൈപ്പ് സംഭവമാണ് കേട്ടോ, ഒരു റോസ്റ്റ് ടൈപ്പ്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മുടെ റാഗീൻ്റെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റാഗി ഗോതമ്പ് മിക്സ് ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും അതുപോലെ തന്നെ ഡിന്നറിനാണെങ്കിലും കഴിക്കാനും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെ റെസിപ്പി ഇതിൽ കാണിക്കുന്നില്ല. ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി നാളെ അപ്ലോഡ് ആക്കും കേട്ടോ. അപ്പോൾ അത് എന്തായാലും എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എണ്ണയൊക്കെ നമ്മൾ സാധാ എണ്ണ ഒഴിക്കുന്നുള്ളൂ, പക്ഷേ ശരിക്കും നമ്മൾ റോസ്റ്റ് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്ത ചിക്കനെ പോലെ കേട്ടോ ഇത് ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്കൊരു ഗ്രേവി ടൈപ്പിൽ നിർത്തണമെങ്കിൽ ആ ടൈപ്പിലും ആ രീതിയിലും നിർത്താം. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ പത്തിരീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. റെസിപ്പി എന്തായാലും കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ റെസിപ്പിയും അത്രക്കും നല്ല നല്ല റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് കാണാതെ വ്യൂസ് കുറയുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ അങ്ങനെ കാണുന്ന സമയത്ത്. അപ്പോൾ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ കാണുന്നവർ എന്തായാലും അതും കൂടെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി. ഇനിയിപ്പോൾ ഇതാ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കിച്ചൺ ചെറുതായിട്ടൊരു ക്ലീനിങ്, അപ്പുറത്തെ കിച്ചൺ ഞാൻ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെയും കൂടെ ഒന്ന് ഈ പാത്രം കൂടെ കഴുകി വെച്ച് ഇവിടെയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്താൽ ഇന്നത്തെ പരിപാടി ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ഞാൻ പോയിട്ട് കുറച്ച് തുണികളെല്ലാം മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മടക്കിയൊക്കെ വെച്ചു. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ നാളത്തേക്കുള്ള കുറച്ച് ക്യാബേജ് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാളെ കറിയായിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ ചക്ക ഉണ്ടല്ലോ, ഇടിച്ചക്കല്ല കടച്ചക്ക എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ തന്നെ വീഡിയോ ലെങ്ത് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുടിക്കുന്ന വെള്ളമൊക്കെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഫ്ലാസ്കിലും എല്ലാം ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് രാവിലെ എണീറ്റാൽ വെള്ളം ആക്കിയത് ഇല്ലെങ്കിൽ, ചൂടുള്ളതും തണുത്തതും ഇല്ലെങ്കിൽ ആകെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അത് രാവിലെയും രാത്രിയും എന്തായാലും അത് ചെയ്തു വെക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടട്ടെ. പിന്നെ അതുപോലെ കൗണ്ടർ ടോപ്പിൽ വൈറ്റ് സ്റ്റെയിൻ, അപ്പോൾ വെള്ളത്തിൻ്റെതാണോ എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താ, നമ്മൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലീൻ ചെയ്തിടുക, അതിങ്ങനെ അവിടെ ഇടാതെ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കി വെക്കുക. ഇതൊക്കെയാണ് ഇതിനുള്ള മാർഗ്ഗങ്ങൾ. അതുപോലെ ഉറുമ്പ്, പാറ്റ, ഈച്ച, ഇതിനൊക്കെ ഉള്ള മാർഗം ഇത് തന്നെയാണ് കേട്ടോ. വേറെ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കി വെക്കുക എപ്പോഴും കിച്ചൺ. അതുപോലെ തന്നെ ഞാൻ പാത്രം കഴുകിയിട്ട് അവിടെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, ആ സൈഡിൽ. പുറത്തേക്ക് ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് പുറത്തേക്ക് വെക്കൂല. അപ്പോൾ നമ്മളെ കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ച് വന്ന് നിസ്കാരവും കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തീർത്തത്. ഇപ്പോൾ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കിച്ചണിലേക്ക് വരില്ല കേട്ടോ. ഇനി വെള്ളം അകത്തേക്ക് ഒരു ഫ്ലാസ്കിലുള്ളത് കൊണ്ടുവെക്കും. ഇനി കിടക്കാൻ നേരത്ത് ഒരു കപ്പ് വെള്ളം, ഇപ്പോൾ ഒരു കപ്പ് വെള്ളം കുടിക്കും, ഇനി കിടക്കാൻ നേരത്ത് ഒരു കപ്പും കൂടെ വെള്ളം കുടിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ്.
അപ്പോൾ ഒരു എത്ര മണിക്കാണ് കിടക്കുക എണീക്കുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു 10 മണിക്ക് എന്തായാലും കിടക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ അങ്ങനെ ഗസ്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് കുറച്ച് അങ്ങോട്ടൊക്കെ വൈകുള്ളൂ. അല്ലെങ്കിൽ കറക്റ്റ് നമ്മൾ 10 മണിക്ക് തന്നെയാണ്. ഒരു 9:30 9:45 ആകുമ്പോഴത്തേക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കും. 10 മണിയാകുമ്പോഴത്തേക്കും എന്തായാലും കിടക്കും. അതുപോലെ തന്നെ നമ്മൾ രാവിലെ നടക്കാൻ പോകുന്നതുകൊണ്ട് തന്നെ 4:30 ആകുമ്പോൾ എണീക്കും കേട്ടോ. എന്നാലാണ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. ഒരു 5:30 മുന്നിൽ 5:30 ഉള്ളിൽ തന്നെ നടക്കാൻ പോകും. ഒരു 6:30 കേട്ടോ തിരിച്ചെത്തുക. അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് ഒരു മൊത്തത്തിലൊരു മുഴുവനായിട്ടുള്ളൊരു ഡേ ഇൻ മൈ ലൈഫ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട്. അപ്പോൾ അതിൽ പറയാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നുപോകല്ലേ. പുതിയ വ്യൂസ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും അറിയിക്കാൻ മടിക്കരുതേ. അപ്പോൾ നിങ്ങളെ ഒരു ലൈക്കും ഒരു കമൻറ്റും എല്ലാം എനിക്ക് മുന്നോട്ടുള്ള യാത്രക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അടുത്ത മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും താങ്ക്സ് ഫോർ വാച്ചിങ്.